Masala chocolate ingredients ആണ് ഇവിടെ ഞാൻ കാണിക്കുന്നത് ഇവിടെ നമ്മൾ മിൽക്ക് കോമ്പൗണ്ട് അതുപോലെ ഡാർക്ക് ചോക്ലേറ്റ് കോമ്പൗണ്ട് എടുത്തിട്ടുണ്ട് രണ്ടും വേണം നമുക്ക് അപ്പം ഒരെണ്ണം മാത്രമായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ചോക്ലേറ്റിന്റെ ആ ഒരു ഫ്ലേവർ നല്ലപോലെ വരില്ല മിൽക്കും ഡാർക്ക് ചോക്ലേറ്റിന്റെ കോമ്പൗണ്ടും കൊണ്ട് ഇട്ടാലേ നമുക്ക് ആ ഒരു ചോക്ലേറ്റ് വരും നല്ലൊരു രീതിയിൽ വരത്തുള്ളൂ അപ്പം മറക്കാതെ തന്നെ നിങ്ങൾ നോക്കുക മിൽക്ക് ചോക്ലേറ്റിന്റെ ഡാർക്ക് ചോക്ലേറ്റിന്റെ കോമ്പൗണ്ട് യൂസ് ചെയ്യുന്നുണ്ട് പിന്നെ നമുക്ക് വേണ്ടത് സ്പൈസസ് ആണ് നമ്മൾ മസാല ചോക്ലേറ്റ് ആണ് ചെയ്യുന്നത് അതിനായിട്ട് ഞാനിവിടെ ഏലക്ക എടുത്തിട്ടുണ്ട് ഒരു 4 ഏലക്ക എടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ നമ്മൾ കുരുമുളക് എടുത്തിട്ടുണ്ട് 5-6 കുരുമുളക് എടുത്തിട്ടുണ്ട് പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഗ്രാമ്പൂ ആണ് ഗ്രാമ്പൂ ഒരു 6 ഗ്രാമ്പൂ എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ കറുവാപ്പട്ട ഒരു 2 കറുവാപ്പട്ട വലിയൊരു 2 കറുവാപ്പട്ട ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ് പിന്നെ ജാതിക്കയുടെ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട് പിന്നെ നമുക്ക് മുഴുവനായിട്ടുള്ള മല്ലി എടുത്തിട്ടുണ്ട് ഇതൊരു 1/2 ടീസ്പൂൺ നമുക്ക് എടുത്താൽ മതി ഇതെല്ലാം കൂടെ ഞാൻ പൗഡർ ചെയ്ത് വെച്ചതാണിത് കണ്ടില്ലേ ഇതാണ് നമ്മൾ പൗഡർ ചെയ്ത് എടുത്തു വെച്ചേക്കുന്നത് അപ്പോൾ നമ്മൾ ചോക്ലേറ്റ് ആദ്യം ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം അതിനായിട്ട് നമ്മൾ ഡബിൾ ബോയിലിംഗ് പ്രോസസ്സാണ് ചെയ്യാൻ പോകുന്നത് അപ്പോൾ നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ബോയിൽ ചെയ്ത് കൊടുക്കണം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മൾ വെക്കുന്ന ബൗള് ഇതിൽ വെള്ളത്തിൽ ടച്ച് ആകാത്ത രീതിയിൽ വേണം നമ്മളൊന്ന് ബോയിൽ വെക്കാനുള്ള ബൗള് നിങ്ങൾ അത് നോക്കിയെടുക്കുക അപ്പോൾ നമ്മൾ ഇതൊന്ന് നമ്മളൊന്ന് ബോയിലായി വരുമ്പോൾ മാത്രം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് പാത്രം വെച്ച് കൊടുത്താൽ മതി അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ കണ്ടില്ലേ തിളയ്ക്കുന്ന ആ ഒരു സ്റ്റേജ് എത്തിയിട്ടുണ്ട് അപ്പോൾ ഇതിലേക്ക് നമുക്ക് പാത്രം ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം കണ്ടില്ലേ ഇനി ഇതിലേക്ക് നമ്മുടെ മിൽക്ക് ചോക്ലേറ്റും അതുപോലെ നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റും കൂടെ നമുക്കൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം നമ്മുടെ ചോക്ലേറ്റ് ഇവിടെ മെൽറ്റ് ആയിട്ടുണ്ട് കണ്ടില്ലേ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട് ഇനി നമുക്ക് ഈ ബൗൾ മാറ്റി വെക്കണം മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ സ്പൈസസ് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം അപ്പോൾ നമുക്ക് ഈ ബൗളൊന്ന് മാറ്റാം അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് നമ്മൾ കണ്ടില്ലേ മാറ്റിയിട്ടുണ്ട് അപ്പോൾ ഇത് നമ്മൾ ഇനി അടുത്ത് ചെയ്യുന്നത് നമ്മുടെ സ്പൈസസ് ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യാനായിട്ട് പോവുകയാണ് അപ്പോൾ നമ്മൾ മസാല മൊത്തം ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഏത് ഷേപ്പിലുള്ള മോൾഡാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ ആ മോൾഡ് യൂസ് ചെയ്യാവുന്നതാണ് അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മോൾഡിൽ നമുക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്യണം അതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം അപ്പോൾ ഞാനിവിടെ സിലിക്കോൺ മോൾഡാണ് എടുത്തേക്കുന്നത് ഇപ്പോൾ ഒരു സ്മൈലിയുടെ കണ്ടില്ലേ മോൾഡാണ് അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ടൈപ്പിലാണ് ഇരിക്കുന്നത് വെച്ചാൽ യൂസ് ചെയ്താൽ മതി അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം അപ്പോൾ
ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ മസാല ചോക്ലേറ്റിന്റെ ചോക്ലേറ്റ് നമ്മള് മോൾഡില് ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളത് ടാപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളിതൊന്ന് തണുപ്പിക്കാനായിട്ട് പോവാണ്. അപ്പൊ നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പൊ നമുക്കൊരു 2 മിനിറ്റ് നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ മസാല ചോക്ലേറ്റ് എങ്ങനെയുണ്ടെന്ന് കാണിക്കാം. അപ്പൊ നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പൊ നമുക്ക് നമ്മുടെ മസാല ചോക്ലേറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് 2 മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പൊ നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ശേഷം നമ്മുടെ മസാല ചോക്ലേറ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പൊ നമ്മുടെ മസാല ചോക്ലേറ്റ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഒരു ഫ്ലേവർ ആണ്. നമ്മൾ സാധാരണ ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് ആണ്. ഇതെന്ന് വെച്ചാല് നമുക്ക് ഒരു മസാല നല്ല രസമാണ് കേട്ടോ. വെച്ചാൽ സ്പൈസി ആയിട്ട് സ്വീറ്റും എല്ലാം കൂടെ കലർന്ന ഒരു സിനമന്റെ ടേസ്റ്റും പെപ്പറിന്റെ ഇടയ്ക്കിടയ്ക്കുള്ള ഒരു ബൈറ്റും ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നല്ലൊരു ഒരു ഡിഫറെന്റ് ടേസ്റ്റ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ സാധാരണ കഴിക്കുന്ന ചോക്ലേറ്റ് എപ്പോഴും ഒരേ രീതിയിൽ നമ്മൾ ചോക്ലേറ്റ് കഴിക്കുക. അതൊരു വെറൈറ്റി ഒരു ഫ്യൂഷൻ ചോക്ലേറ്റ് ആണ് നമ്മൾ ഇന്ന് തയ്യാർ ചെയ്തേക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യേണ്ട റെസിപ്പി തന്നെയാണ്. അപ്പൊ ചെയ്തതിന് ശേഷം കമന്റ്സ് വഴി എന്നെ അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ ഇതുപോലെ നല്ല അടിപൊളി വെറൈറ്റി ഫ്യൂഷൻ ഫുഡുമായിട്ട് വീണ്ടും വരുന്നതാണ് നിങ്ങളുടെ സ്വന്തം ചെയ്യുന്നത്.